ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ Yezdi അഡ്വഞ്ചറിൻ്റെ ഒരു ചെറിയൊരു ഓണർഷിപ്പ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വണ്ടിയുടെ എല്ലാ ടൈപ്പിലുള്ള റിവ്യൂസും നിങ്ങളെല്ലാം ഒരുവിധം കണ്ടുപോയവരായിരിക്കും. പക്ഷേ എനിക്ക് കൂട്ടത്തിൽ കുറച്ച് എനിക്ക് ഫീൽ ചെയ്ത് നെഗറ്റീവ്, അതായത് ഫസ്റ്റ് സർവീസ് വരെ ഞാൻ നോട്ടീസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇതിൻ്റെ കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ 33 ആണ്. 35 ആ റേഞ്ചിൽ കിട്ടും സംഭവം. സിംഗിൾ സിലിണ്ടറാണ്, 4 സ്ട്രോക്ക് എഞ്ചിനാണ്, ലിക്വിഡ് കൂളിംഗ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ മാക്സിമം പവർ എന്ന് പറയുന്നത് 13.2 PS-ൽ 8000 RPM ആണ്. മാക്സിമം ടോർക്ക് വരുന്നത് 29.9-ൽ 6500 RPM-ലാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ്. നല്ലൊരു ജെറി ക്യാൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇത് നമ്മുടെ കമ്പനി തന്നെ ഇൻസ്റ്റാൾ ചെയ്ത ജെറി ക്യാനാണ്. ഇതിന് പ്രത്യേകിച്ച് മോഡിഫിക്കേഷൻ്റെതായിട്ടുള്ള ആ ഒരു പ്രോബ്ലംസും കാര്യങ്ങളൊന്നും വരില്ല. ഇതിൻ്റെ എൻറ്റയർ ബോഡി ടൈപ്പ് എന്ന് പറയുന്നത് ഒരു അഡ്വഞ്ചർ ടൂറർ ടൈപ്പ് എന്നത് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നല്ല സ്പോക്കും നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെയുള്ള ടയറാണ്. ഓഫ് റോഡിന് പറ്റിയ ടയേഴ്സും എക്സോസ് നോട്ടിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതും വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. പിന്നെ സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ, ഫ്യൂവൽ ഗേജ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ മീറ്ററിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു വിൻഷീൽഡ് വരുന്നുണ്ട്. 15.5 ലിറ്ററാണ് നമ്മുടെ ഫ്യൂവൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സീറ്റും അത്യാവശ്യം നല്ല ക്വിഷൻ ടൈപ്പ് സീറ്റാണ്. പില്ലിയൻ സീറ്റാണെങ്കിലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഹിമാലയൻ്റെ അത്ര സോഫ്റ്റ് സീറ്റല്ല, പക്ഷേ ഈ ഫ്രണ്ടിലത്തെ ഈ മഡ് ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ലൈക്ക് മെറ്റൽ ടൈപ്പായിട്ടാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അത് ഹിമാലയനായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒത്തിരി നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി ചൂസ് ചെയ്യാനുള്ള കാരണം. വീൽ സൈസ് എന്ന് പറഞ്ഞാൽ 21 ഇഞ്ചസ് വരുന്നുണ്ട് വീലിൻ്റെ സൈസ് പറയുന്നത്. പിന്നെ ഹെഡ്ലൈറ്റിനായാലും നമുക്ക് ഗ്രിൽസ് 2 ടൈപ്പ് ഓഫ് ഗ്രില്ലാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് ആയാലും ഇൻഡിക്കേറ്റേഴ്സ് ആയാലും എല്ലാം LED ലൈറ്റാണ് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ അതിൻ്റെ ഒരു ലോഗോ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ റേഡിയേറ്റേഴ്സ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റേഡിയേറ്റേഴ്സാണ്. കൂളൻ്റ്, ലിക്വിഡ് കൂളിംഗ് ആണ് വരുന്നത് അതിൻ്റെ അകത്ത്. ഇതൊക്കെ സർവീസിൻ്റെ ടൈമിൽ അവർ കറക്റ്റായിട്ട് നോക്കിയിട്ട് മാറ്റിക്കോളും, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു പോയിൻ്റ്, ഇത് നമ്മുടെ സെൻസറാണ്. അതുപോലെ തന്നെ ഇത് റേഡിയേറ്ററിലേക്കുള്ള ടർബോ ഫാനിൻ്റെ ഒരു സ്പേഷ്യസ് ആണ്. നമ്മുടെ ഈ പ്രഷർ വാഷ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ 2 ഭാഗങ്ങളും നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഡിസ്പ്ലേ വരുന്ന സ്ഥലം കറക്റ്റ് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണുള്ളത്. അവിടെ ഒരു അഡ്ജസ്റ്റബിൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നമുക്ക് ടിൽറ്റ് ചെയ്തിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആക്കാം. എനിക്ക് ഫസ്റ്റ് സർവീസിന് മുമ്പ് ഞാൻ പറഞ്ഞില്ല, ഞാൻ നോട്ടീസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ബീറ്റിൻ്റെ സൗണ്ട് കുറച്ച് ഓവറായിട്ട് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ജനറേറ്ററിൻ്റെ ടൈപ്പ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ബാക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഇത് സംഭവം ഒരു ക്ലിപ്പ് ഇങ്ങനെ ഇളകിയതാണ്, പക്ഷേ ഇതെനിക്ക് കിട്ടുമ്പം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ലൂസായിട്ടുണ്ടായിരുന്നു. ഈ ഒരു 2 ഡീഫോൾട്ടാണ് ആക്ച്വലി ഞാൻ നോട്ട് ചെയ്തത്. പിന്നെ എൻജിൻ ഹീറ്റ് സാധാരണ നമ്മുടെ ഈ ഒരു 330cc വരുന്ന ഈ ഒരു വണ്ടിക്ക് നോർമലി ആ ഒരു ഹീറ്റ് എന്തായാലും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ 2 വിഷയമാണ് എനിക്ക് മെയിനായിട്ടൊരു പ്രോബ്ലമായിട്ട് തോന്നിയത്. നമുക്കിതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇൻഫർമേഷൻസ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. മോഡ്, സെറ്റ് സ്വിച്ച്, അതുപോലെ തന്നെ നാവിഗേഷൻ ആയിട്ടുള്ള ഒരു 4 കീസ് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണിക്കാൻ പറ്റുന്നുണ്ട്. അതിൽ ABS തന്നെ 3 ഫങ്ഷൻ മോഡ്സ് വരുന്നുണ്ട്. ഓഫ് റോഡ് വരുന്നുണ്ട്, റോഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ റെയിനിൽ വരുന്നുണ്ട്. ഇത് ട്രാക്ഷൻ കൺട്രോൾ അല്ല, ട്രാക്ഷൻ കൺട്രോൾ എന്തായാലും ഇതിലില്ല. നമ്മൾ ആൻറ്റി ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ വരുന്നതാണ്, അത് ABS സിസ്റ്റത്തിൽ വരുന്നതാണ്. മഴയ്ക്ക് അതിന് കണക്കായിട്ടുള്ള വീലിൻ്റെ ലോക്കിംഗ് ആണ് ഇതിൽ മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ട്രിപ്പ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 2 ട്രിപ്പ് ഉണ്ട്, ട്രിപ്പ് A and B വരുന്നത്. ഇപ്പോൾ റോഡിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഡിസ്പ്ലേ ആയിക്കഴിഞ്ഞാലും അത്യാവശ്യം വെയിലത്തൊക്കെ നല്ല രീതിയിൽ കാണിക്കാൻ പറ്റും. അതിൻ്റെ ബ്രൈറ്റ്നസ് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം 50-ലാണ് അതിൻ്റെ ബ്രൈറ്റ്നസ് കിടക്കുന്നുള്ളത്. ഞാനിപ്പോൾ ആകെ 200 and something കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞു, ഇനീഷ്യലി നമ്മൾ ഫസ്റ്റ് സർവീസിന് മുമ്പ് മാക്സിമം ഒരു 60-70 സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മൈലേജിന് അത് സാരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ വരുന്നത് എൻജിൻ കിൽ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ഹസാർഡ് ലാമ്പ്, 4 ഇൻഡിക്കേറ്ററും ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഹസാർഡ് ലാമ്പാണ് വരുന്നത്. അത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് നോട്ട് ഒന്ന് കേൾപ്പിക്കാം.
അപ്പോൾ ബേസിക്കലി ഇത്ര കാര്യങ്ങളാണ്. ചാർജിങ് പോർട്ട്, സി പോർട്ട് വരുന്നുണ്ട്, നോർമൽ USB-യുടെ ഇതും വരുന്നുണ്ട്. അപ്പം ഈ ജെറിക്കാൻ്റെ ഒരു സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങൾക്ക്. ഇത് ദൂരയാത്രകളൊക്കെ പോകുമ്പോൾ നമുക്ക് ഫ്യൂവൽ സേവ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഈ ഒരു സൈഡിൽ വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള എയറിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഓവർ പ്രഷർ വരുന്നത് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാൾവ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഇതിലൂടെയാണ് നമ്മൾ ഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു സംഭവത്തിൽ കീ തരും, ഇതിൻ്റെ കൂടെ തന്നെ കീസ് ഉണ്ടാവും. ആ കീ ഇട്ട് കഴിഞ്ഞിട്ട് ആ സ്ക്രൂ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്യാൻ പുറത്തെടുക്കാവുന്നതാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയൊരു കുഴൽ അതിൻ്റെ അകത്തുണ്ട്. ഒരു ഫണൽ ടൈപ്പായിട്ടുള്ള ഫങ്ഷനിങ് ആണ് ഇത് യൂസ് ചെയ്യുന്നത് മെയിൻലി. അപ്പോൾ നമ്മൾ ഇതിലിപ്പം ഫ്യൂവൽ സ്റ്റോർ ചെയ്തിട്ട് ദൂരയാത്രകളിൽ കൊണ്ടുപോകുമ്പം ഫ്യൂവൽ തീർന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ പറഞ്ഞതുപോലെ ഈ ക്യാന് നമുക്ക് വണ്ടീൻ്റെ മുകളിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യുക. ഫസ്റ്റ് ഡിറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ലിഡ് തുറന്നിട്ട് ഈ ട്യൂബ് നേരെ തിരിച്ചിട്ട് മേലേലോട്ടാക്കിയിട്ട് ആ ലിഡിൻ്റെ അകത്ത് കൂടി ഇട്ടിട്ട് അത് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫണൽ ടൈപ്പായി അത് ഇതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാനടക്കം എടുത്തിട്ട് മറ്റേ വണ്ടിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിലേക്കോ ഫ്യൂവൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുഞ്ഞു റിവ്യൂ വീഡിയോസ്. എന്തായാലും ഫസ്റ്റ് സർവീസിന് ശേഷം ഒന്നും കൂടെ അതിൻ്റെ ഒരു ബെറ്റർ എന്താണ് ചേഞ്ചസ് ഉള്ളതെന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും.